वेलकम बैक टू माय यूट्यूब चैनल इन या कुछ प्लांट्स इंडोर पॉटल सैटे ए वीडियो इष्टपड़े लाइक शेयर एंड सब्सक्राइब इंडोर प्लांट्स वेड़ेष या नर्सरी विसिटो कुछ प्लांट्स इष्टपू अच्छ प्लांट्स या वांगी अदान यानिवे का ई चल या सेरामिक पॉटल सैटान प्लान ചെടിയുടെ സൈസിനെ അനുസരിച്ച് സെറാമിക് പോട്സ് കുറച്ച് വാങ്ങി ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് എന്നെ വിളിച്ചിട്ട് ഈ പോട്സ് എല്ലാം എവിടെന്ന വാങ്ങുന്നെന്ന് ചോദിച്ചായിരുന്നു ഈ പോട്സ് എല്ലാം ഞാൻ വാങ്ങിച്ചത് കുണ്ടന്നൂർ ലാമിനെ എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ നിന്നാണ് ഇത് കുണ്ടന്നൂർ ബസ് സ്റ്റോപ്പിന് അടുത്ത് തന്നെയാണ് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണ് അവിടെ പോയാൽ കുറേ പോട്സ് നമുക്ക് കാണാൻ പറ്റും അപ്പോൾ നമ്മളുടെ ചെടിയുടെ സൈസ് അനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള പോട്ടുകൾ നമുക്ക് സെലക്ട് ചെയ്ത് അവിടെന്ന് വാങ്ങാം എനിക്ക് തോന്നുന്നു റേറ്റും നല്ല റീസണബിൾ ആണ് ഞാൻ എപ്പോഴും അവിടെന്ന് പോട്സ് വാങ്ങാറുള്ളത് നല്ല പോട്ടുകളൊക്കെ എനിക്ക് കിട്ടാറുണ്ട് പ്ലാന്റ്സ് സെറ്റ് ചെയ്യാൻ ആവശ്യമുള്ള പോട്ടിംഗ് മിക്സും ഞാൻ ലാമിനിയിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത് ഈ പോട്ടിംഗ് മിക്സ് ആണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത് ഈ പോട്ടില് ഞാൻ വാങ്ങിയ ഈ ചെടി എനിക്ക് ആപ്റ്റ് ആണെന്ന് തോന്നി അപ്പോൾ ആദ്യം അതിനൊന്ന് ഇറക്കി വെച്ചു നോക്കി എന്നിട്ട് ഇതിനെ ഈ ചട്ടിയിൽ നടാനായിട്ട് പ്ലാൻ ചെയ്തു അതിലേക്കായി ആദ്യം ഞാൻ കുറച്ച് ക്ലേ ബോൾസ് ആണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇതാണ് ക്ലേ ബോൾസ് ഒരു മീഡിയം സൈസിലുള്ള ക്ലേ ബോൾസ് ആദ്യം ഒരു ലെയർ ആയിട്ട് ഇടണം ഇതിനു മേലിലായിട്ട് വേണം നമ്മൾ പോട്ടിംഗ് മിക്സ് ഇടാൻ പോട്ടിംഗ് മിക്സ് ഇടുന്നതിന് മുമ്പ് ഇത് നമുക്ക് ഈ ചെടിയിനെ പതുക്കെ ഒന്ന് ഈ പോട്ടിൽ നിന്ന് ഇളക്കി എടുക്കാം ഇത് ഓൾറെഡി കുറേ പോട്ടിംഗ് മിക്സിലേക്കാണ് നട്ട് വന്നിരിക്കുന്നത് അതിനെ പതുക്കെ ഇറക്കി വെക്കാം ഏകദേശം നമുക്ക് എത്ര ആഴത്തിൽ വെക്കണം അനുസരിച്ച് ഉള്ള രീതിയിൽ വെക്കാം നമുക്ക് എന്നിട്ട് സൈഡിൽ ഒരു സ്പൂണോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ബാലൻസ് നമുക്ക് പോട്ടിംഗ് മിക്സ് ഫിൽ ചെയ്ത് കൊടുക്കാം ഫില്ല് ചെയ്തിട്ട് ഞാൻ ഇവിടെ പതുക്കെ ഒരു നൈഫ് എൻ്റെ കയ്യിൽ ഒരു നൈഫ് ഇരിക്കുന്നുണ്ടോ ഇത് പെയിന്റിങ്ങിന് യൂസ് ചെയ്യുന്ന നൈഫാണ് ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് ഗാർഡനിങ്ങിൽ അപ്പോൾ ഞാൻ ആ നൈഫ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ താഴേക്ക് ഈ പോട്ടിംഗ് മിക്സിനെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് പതുക്കെ ചെയ്യുന്നത് നമ്മുടെ ചെടിക്കൊരു മുറിവ് പോലും പറ്റാത്ത രീതിയിൽ നമ്മൾ സോഫ്റ്റായിട്ട് വേണം അത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ ശരി നല്ലപോലെ ഇതിൽ ഞാൻ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് പോട്ടിംഗ് സോയിലിട്ട് നല്ലോണം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇനി ഇതിൽ നമുക്ക് കുറച്ച് ക്ലേ ബോൾസ് ഇട്ട് കൊടുക്കാം അപ്പോൾ ഇതിൻ്റെ മേൽഭാഗം കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ക്ലേ ബോൾസ് ആണ് യൂസ് ചെയ്യുന്നത് ക്ലേ ബോൾസ് പല സൈസിലുള്ളത് കിട്ടും കേട്ടോ നമ്മൾ ഇതേപോലത്തെ പോട്ടൊക്കെ ചെയ്യുമ്പോൾ ചെറിയ പോട്ടായതുകൊണ്ട് ചെറിയ ക്ലേ ബോൾസ് യൂസ് ചെയ്യുന്നതായിരിക്കും ഭംഗി പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് ലെവൽ ചെയ്യുക ഇനി നമുക്ക് നമ്മുടെ സ്പ്രേയർ യൂസ് ചെയ്തിട്ട് ഈ ചെടിയെ ഒന്ന് നനച്ചു കൊടുക്കാം സ്പ്രേയർ യൂസ് ചെയ്ത് നനക്കുന്നതായിരിക്കും നല്ലത് പ്ലാന്റ്സ് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ അതിലെന്തെങ്കിലും പൊടികളുണ്ടെങ്കിൽ അതുമൊക്കെ മാറി കിട്ടും വേണമെങ്കിൽ നമുക്ക് പതുക്കെ ഒരു ചെറിയ ടിഷ്യൂ എന്തെങ്കിലും ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്ത് യൂസ് ചെയ്തിട്ട് ലീഫുകളൊക്കെ തുടച്ചു കൊടുക്കാം ഇപ്പോൾ ഇതിലധികം അഴുക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇൻഡോർ പ്ലാന്റ്സ് സെറാമിക് പോട്ടിൽ എങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക പിന്നെ അതുപോലെ വാട്ടറിങ് നമ്മൾ ഡെയിലി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി നമ്മളുടെ ചെടി നല്ല ഭംഗിയായിട്ടിരിക്കും അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് കാണാം Till then, bye.